ക്യാബിൻ ക്രൂ ആയതിനു ശേഷം ഞാൻ മനസ്സിലാക്കിയ കുറച്ച് ഏവിയേഷൻ വൊക്കാബുലറി ഉണ്ട്. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഫ്ലൈറ്റിലെ വാഷ്റൂമിനെ ലാവറ്ററി എന്നാണ് പറയുക. അതുപോലെ ഫ്ലൈറ്റിലെ മുൻഭാഗത്തിന് ഫോർവേഡ് എന്നും പുറകിലുള്ള പോർഷനെ ആഫ്റ്റ് എന്നുമാണ് പറയുക. ക്യാബിൻ ക്രൂ ഇരിക്കുന്ന സീറ്റിനെ ജംസീറ്റ് എന്നും ഓരോ ക്യാബിൻ ക്രൂവിന് അവരുടെ വർക്ക് പൊസിഷൻ അനുസരിച്ചിട്ട് R1, L1, L2, R2 എന്നൊക്കെയാണ് പറയുക. ഏവിയേഷൻ ഫീൽഡിലുള്ളവർക്ക് OTP എന്ന് വെച്ചാൽ ഓൺ ടൈം പെർഫോമൻസ് എന്നും IFE എന്ന് വെച്ചാൽ ഇൻഫ്ലൈറ്റ് എന്റർടൈൻമെന്റ് സിസ്റ്റം എന്നാണ്. ക്രൂ പൊതുവെ പാസഞ്ചേഴ്സിനെ പാക്സ് എന്നാണ് പറയുക. ആൻഡ് നമ്മൾ വർക്ക് ചെയ്യുന്ന ഈ ഒരു ഏരിയ കിച്ചൺ അല്ലാട്ടോ, ഇതിനെ ഗാലി എന്നാണ് പറയുക. സോ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ഏവിയേഷൻ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ടാറ്റാ.